എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെൻ്റ് റിസൾട്ട് അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചു. അപ്പോൾ നിരവധി വിദ്യാർത്ഥികളാണ് ഈ ഒരു അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ടിനായി കാത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. ഇത്തരത്തിൽ റിസൾട്ട് പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അത് പരിശോധിക്കേണ്ടത് എന്ന് അറിയാത്ത വിദ്യാർത്ഥികൾക്കായി അത് എങ്ങനെയാണ് എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. മാത്രമല്ല അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റ് പരിചയമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് അറിയാത്ത വിദ്യാർത്ഥികൾക്കായി ആ ഒരു വെബ്സൈറ്റിന്റെ ലിങ്കും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ അലോട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും ഏറ്റവും കൃത്യമായി ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല അല്പസമയം മുമ്പാണ് ഈ ഒരു അലോട്ട്മെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഉടനെ നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടെ അറിയിച്ചു കൊടുക്കുക. ഈ ഒരു വീഡിയോ പറ്റുമെങ്കിൽ അവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, അതിൽ ഒന്നാമത്തെ കാര്യം അലോട്ട്മെന്റ് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യം. അത് കൃത്യമായ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. മാത്രമല്ല അലോട്ട്മെന്റ് ചെക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുമുണ്ട്. ആ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് അലോട്ട്മെന്റ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഈ ഒരു അലോട്ട്മെന്റ് റിസൾട്ട് ചെക്ക് ചെയ്യാം. ഇനി എങ്ങനെയാണ് ഈ ഒരു അലോട്ട്മെന്റ് പരിശോധിക്കേണ്ടത് എന്ന് അറിയാത്ത വിദ്യാർത്ഥികൾക്കായി ആ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ കൂടെ കാണാം. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് അലോട്ട്മെന്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് കഴിയുമ്പോഴേക്കും മറ്റ് ഒന്ന് രണ്ട് വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അലോട്ട്മെന്റ് കിട്ടിയ വിദ്യാർത്ഥികളും അലോട്ട്മെന്റ് കിട്ടാത്ത വിദ്യാർത്ഥികളും ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നും അഡ്മിഷനായി പോകുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും ഇത്തരത്തിൽ വിശദമായി ഓരോ കാര്യങ്ങളും നിങ്ങളെ അത്തരത്തിലുള്ള വീഡിയോകളിലൂടെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് ഏറ്റവും ഉടനെ ഏറ്റവും വേഗത്തിൽ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ എങ്ങനെയാണ് അലോട്ട്മെന്റ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ കൂടെ നമുക്ക് കാണാം. അതിനുശേഷം മറ്റുള്ള വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്കെത്തും. അത്തരത്തിലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത ശേഷം പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട hscap എന്ന വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ടും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ ഈ ഒരു hscap വെബ്സൈറ്റിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇടതുഭാഗത്തായി നിങ്ങൾക്ക് ഇതേപോലുള്ള കുറച്ച് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം കാണാം. തൊട്ടുതാഴെ പാസ്വേഡ് എൻ്റർ ചെയ്യാനുള്ള കോളം കാണാം. ജില്ല ചോദിക്കുന്നത് കാണാം. ഈ മൂന്ന് വിവരങ്ങളും നൽകിയ ശേഷം ലോഗിൻ ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മൂന്ന് വിവരങ്ങളും ഞാനിവിടെ നൽകിയിട്ടുണ്ട്. അതിനുശേഷം ലോഗിൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ പേരും മറ്റ് ചില വിവരങ്ങളും, തൊട്ടുതാഴെ സ്റ്റാറ്റസ് ഓഫ് അലോട്ട്മെൻറ്റ്, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യവും കാണാൻ സാധിക്കും. ഇവിടെ കൺഗ്രാജുലേഷൻസ് യു ഹാവ് ഗോട്ട് അലോട്ട്മെൻറ്റ് എന്നാണ് കാണുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ചുവന്ന കളറിൽ, സോറി യു ഹാവ് നോ അലോട്ട്മെൻറ്റ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റും കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. ഇനി ഏത് സ്കൂളിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്നും ഏത് കോഴ്സിനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്നുമുള്ള കാര്യം നിങ്ങൾക്ക് തൊട്ടുതാഴെ തന്നെ കാണാൻ സാധിക്കും. ഇനി ഈ ഒരു അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും അലോട്ട്മെൻറ്റ് സ്ലിപ്പ് പ്രിൻ്റ് എടുക്കാനുമായി തൊട്ടുതാഴെയുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്നുള്ള ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾ കാണുന്നത്. ഇവിടെ വീണ്ടും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളും കോഴ്സും അത് എത്രാമത്തെ ഓപ്ഷനാണ് എന്നുള്ള കാര്യവും, മുകളിലേക്ക് വരുന്ന സമയത്ത് അവിടെ രണ്ട് ഓപ്ഷനുകളും കാണാൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾക്ക് മൊബൈൽ ഫോണിലേക്കോ കമ്പ്യൂട്ടറിലേക്കോ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാനും അതിനുശേഷം ആവശ്യമുള്ള സമയത്ത് പ്രിൻ്റ് എടുക്കാനും സാധിക്കും. തൊട്ടുതാഴെ നിങ്ങളുടെ റാങ്ക് പരിശോധിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.